വെൽക്കം ടു ജോൺസൺസ് വേൾഡ്. ഞാൻ ഇന്നിവിടെ വന്നിട്ടിരിക്കുന്നത് ഒരു ഞണ്ട് റോസ്റ്റുമായിട്ടാണ്. എളുപ്പത്തിൽ നമുക്ക് ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഒരു ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞണ്ട് ഇവിടെ ഞാൻ കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. 1 കിലോയോളം ഉണ്ട്. 3 സവോള അരിഞ്ഞു വെച്ചിട്ടുണ്ട്. 2 തക്കാളി, 2 ടീസ്പൂൺ ഇഞ്ചി, 2 ടീസ്പൂൺ വെളുത്തുള്ളി, കറിവേപ്പില ആവശ്യത്തിന്, തേങ്ങയുടെ 1/4 പാല്, മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, 1/2 ടീസ്പൂൺ ഗരം മസാല, 2 ടീസ്പൂൺ മുളക് പൊടി, 3 ടീസ്പൂൺ മല്ലിപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്. ഇനി നമുക്ക് എങ്ങനെയാണ് എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ട് നല്ലൊരു ഞണ്ട് റോസ്റ്റ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ആദ്യമായിട്ട് ഞാനിവിടെ പാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് സവാള വഴറ്റാൻ ആവശ്യമായ വെളിച്ചെണ്ണ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. അതിനകത്തേക്ക് എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഈ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് എണ്ണയിൽ വഴറ്റിയെടുക്കണം. ഇത് വഴലിന് ആവശ്യമായ കുറച്ച് ഉപ്പ് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് വേഗം സവാള വഴറ്റി കിട്ടും. സവാള നന്നായിട്ട് വഴന്ന് വന്നതിന് ശേഷം മാത്രം പൊടികളെല്ലാം ആഡ് ചെയ്യാൻ പാടുള്ളൂ. ഒരുപാട് കാൽസ്യമൊക്കെ സമ്പുഷ്ടമായ ഞണ്ട് കുട്ടികൾക്ക് വരെ കൊടുക്കാൻ നല്ലതാണ്. നിങ്ങളെല്ലാവരും ഈ ഞണ്ട് റോസ്റ്റ് ട്രൈ ചെയ്യണം. എൻ്റെ തിരുവനന്തപുരത്തെ ഒരു ഫ്രണ്ടാണ് എനിക്ക് ഈ റെസിപ്പി പറഞ്ഞു തന്നത്. അവൾ നല്ല ടേസ്റ്റായിട്ട് ഞണ്ട് കറി വയ്ക്കും. പല രീതിയിൽ നമുക്ക് ഞണ്ട് കറി വയ്ക്കാം. തേങ്ങ അരച്ചും മസാല കറിയായിട്ടും തേങ്ങ വറുത്തരച്ചും. സവാള ഇവിടെ വഴണ്ട് തുടങ്ങിയിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ചെറിയൊരു ബ്രൗൺ കളറിലേക്ക് മാറിയിട്ടുണ്ട്. ആ സമയത്ത് വേണം നമുക്ക് തക്കാളി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്തതിന് ശേഷം നന്നായിട്ട് വഴറ്റുക. തക്കാളിയും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. കറിവേപ്പിലയും അതിന് ശേഷം ആഡ് ചെയ്യാം. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാടി വരട്ടെ. അതിനുശേഷം നമുക്ക് അതിനകത്തേക്ക് കറിവേപ്പിലയും ബാക്കി മസാലകളും ഇട്ട് കൊടുക്കാം. ഇഞ്ചി വേണമെങ്കിൽ ചതച്ചും ചേർക്കാം. വെളുത്തുള്ളി ഇഞ്ചി കൂടി അരച്ചും ചേർക്കാം. ഞാനിവിടെ ചെറുതായിട്ട് അരിഞ്ഞാണ് ചേർത്തിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി ഒന്ന് മൂടി വയ്ക്കാം. എങ്കിൽ മാത്രമേ നമ്മുടെ സവാള നന്നായിട്ട് വഴണ്ട് വരികയുള്ളൂ. നമ്മുടെ സവാളയെല്ലാം നല്ല വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ബാക്കി പൊടികളെല്ലാം ആഡ് ചെയ്ത് കൊടുക്കാം. തീ എപ്പോഴും ശ്രദ്ധിച്ചോളാം. പൊടി ഇട്ട് കൊടുക്കുന്ന സമയത്ത് മീഡിയം ഫ്ലെയിമിലായില്ലെങ്കിൽ നമ്മുടെ പൊടി കരിഞ്ഞു പോകാൻ ഇടയുണ്ട്. ഓരോരോ പൊടികളായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല,
ഇതെല്ലാം കൂടി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. തീയുടെ ചൂട് മീഡിയം ഫ്ലെയിമിലായിരിക്കണം. നമ്മൾ ഉണ്ടാക്കുന്ന കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഇപ്പോഴാണ്. ഈ മസാല മൂക്കുന്ന സമയമാണ് കറക്റ്റായിട്ട് ആ പാകത്തിനാണ് മസാല മൂക്കുന്നതെങ്കിലാണ് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി കിട്ടത്തുള്ളൂ. അപ്പോൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് മസാല കരിഞ്ഞു പോകാതെ അതിൻ്റെ കറക്റ്റ് പാകത്തിന് റെഡിയാക്കി എടുക്കുക എന്നുള്ളത്. ഇതിൽ ചേർത്തിരിക്കുന്ന മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ മുളക് നമ്മൾ മേടിച്ചിട്ട് പൊടിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. കടയിൽ നിന്ന് വാങ്ങിക്കുന്നതിന് മായമാണ്. അപ്പം പറ്റുന്നവരെല്ലാം മുളക് മുഴുവനായിട്ട് വാങ്ങിച്ചിട്ട് വെയിലത്തിട്ട് നന്നായിട്ട് ഉണക്കി അത് പൊടിച്ച് ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണം. അതാണ് നമ്മുടെ ആരോഗ്യത്തിനും നല്ലത്. മസാലയൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. ചൂടുവെള്ളം ആഡ് ചെയ്യുന്നതാണ് നല്ലത്. പച്ചവെള്ളം ആഡ് ചെയ്താലും കുഴപ്പമില്ല. പക്ഷെ ചൂടുവെള്ളം ആണെങ്കിൽ കുറച്ചും കൂടി വേഗം നമുക്ക് മസാല എല്ലാം റെഡിയായി കിട്ടും. ഇപ്പൊ ഉപ്പ് ചെക്ക് ചെയ്തോളണം. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ ഞണ്ടിനെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഞണ്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്ത് മസാലയെല്ലാം അതിൽ യോജിപ്പിക്കാം. നല്ല ടേസ്റ്റിയായ ഈ ഞണ്ട് കറി നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. ആവശ്യമെങ്കിൽ നമുക്ക് ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ചെറുതീയിലിരുന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിട്ട് വേവുന്നതാണ് അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ആ ഉപ്പും മുളക് പൊടിയും മസാലകളെല്ലാം നന്നായിട്ട് അതിൽ പിടിച്ച് യോജിക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വയ്ക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഞണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് തേങ്ങയുടെ 1/4 പാൽ എടുത്ത് വെച്ചിരിക്കുന്നു ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഞണ്ട് കറി നമുക്കിതൊരു സെർവിംഗ് ഡിഷിലേക്ക് മാറ്റാം. രുചികരമായ ടേസ്റ്റിയായ ആവി പറക്കുന്ന ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോകളുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. അപ്പം അടുത്ത വീഡിയോയിൽ കാണും വരെ